ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും കറൻസികൾ കഥ പറയുമ്പോൾ എന്ന ഈ വീഡിയോ സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അസർബൈജാൻ എന്ന രാജ്യത്തിന്റെ കറൻസിനെ കുറിച്ചാണ്. അസർബൈജാൻ എന്നുള്ളത് ഒരു യുറേഷ്യൻ രാജ്യമാണ്. എന്ന് വെച്ചാൽ യൂറോപ്പിനും ഏഷ്യയ്ക്കും നടുവിലായിട്ടുള്ള ഒരു രാജ്യമാണ്. ആ ഒരു അതിർത്തിയിൽ നമ്മൾ കുറച്ച് ഭാഗം യൂറോപ്പിലും കുറച്ച് ഭാഗം ഏഷ്യയിലായിട്ടുമാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ അസർബൈജാന്റെ ഈ നാണയത്തിന്റെ പേര് അല്ലെങ്കിൽ അവരുടെ കറൻസിയുടെ പേരാണ് മനാത് എന്ന്. അപ്പോൾ അസർബൈജാനി മരണത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കൂടുതലായിട്ട് അറിയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടെ അമർത്തുകയും ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയും നിങ്ങളൊന്നും മിസ്സാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ താമസിപ്പിക്കാതെ നമുക്ക് അസർബൈജാനി മനാത് എന്താണെന്ന് നോക്കാം. അസർബൈജാൻ പറഞ്ഞതുപോലെ ഒരു യുറേഷ്യൻ രാജ്യമാണ്. മനാത് എന്നാണ് അവരുടെ ഈ കറൻസിയുടെ പേര്. ഇത് 2005 2009 2017 അവർ ഇതുപോലെയുള്ള ഈ മനാത് കറൻസി പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ വർഷവും അവർ ഇതുപോലെയുള്ള ഈ ബാങ്ക് നോട്ട് പ്രിന്റ് ചെയ്യുന്നില്ല. അവർ പല ഡിസൈനുകളിലുള്ള ബാങ്ക് നോട്ട് ഉണ്ടല്ലോ ഓരോ രാജ്യങ്ങൾക്ക്. അപ്പോൾ ഈ ഡിസൈനിലുള്ള ബാങ്ക് നോട്ട് 2005 2009 2017 എന്ന വർഷങ്ങളിലാണ് അസർബൈജാൻ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാണുന്ന പോലെ ഒരു ചാരനിരത്തിലുള്ള ബാങ്ക് നോട്ടാണ്. ഈ ബാങ്ക് നോട്ടിന്റെ തീം ഈ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്ന അവരുടെ ഒരു കൾച്ചറൽ തീമാണ്. ഇപ്പൊ ഇവിടെ എന്താണ് ഞാൻ പറയാം, എന്താണ് ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1, 2, 3 ഇത് അവരുടെ ഒരു എന്താ വാദ്യോപകരണങ്ങളായ ഡാഫ്, കമച്ചൻ, താർ എന്നാണ് ഈ മൂന്ന് വാദ്യോപകരണങ്ങളാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ സംഗീതമൊക്കെ പഠിക്കുന്നവർക്ക് അവരുടെ സംഗീതത്തിന്റെ കുറച്ച് സിമ്പലുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആ ഒരു സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന കുറെ ചിത്രങ്ങളുള്ള ഒരു ബാങ്ക് നോട്ടാണ് ഇത്. ഇവിടെ 1, 1, 1 ബിർ മന്നാത് എന്നുവെച്ചാൽ അവരുടെ ഭാഷയിൽ ഒരു മനാട്ട് എന്നാണ് ഇത് നമ്മൾക്ക് തർജ്ജമ ചെയ്തെടുക്കാൻ. അതേപോലെ ഇവിടെ മുകളിലായിട്ട് അസർബൈജാനി മസ്കൈ ബാങ്കി എന്ന് വെച്ചാൽ അസർബൈജാൻ സെൻട്രൽ ബാങ്ക് എന്നാണ് അവരുടെ ഭാഷയിൽ എഴുതിയിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 120 മില്ലിമീറ്റർ നീളവും 70 മില്ലിമീറ്റർ വീതിയുമാണ് ഉള്ളത്. ഇത് അടുത്ത വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്കിവിടെ അസർബൈജാന്റെ വലിയൊരു മാപ്പ്, അവരുടെ ഒരു ഭൂപടം തന്നെ കാണാം. അസർബൈജാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്ന അവരുടെ ഭൂപടവും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെ പോലെ അസർബൈജാനി കാർപ്പറ്റുകൾ, അസർബൈജാനിലെ പായകളുടെ എല്ലാം അവർ ചെയ്യുന്ന ഒരു ഡിസൈൻ വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, അവരുടെ നമ്പറുകളും കാര്യങ്ങളും എല്ലാം അവർ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു സെക്യൂരിറ്റി ഫീച്ചറായിട്ട് അവർ ഇവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യമേ ഇതിന്റെ വാട്ടർമാർക്കിൽ അവർ കൊടുത്തിരിക്കുന്നത് ഒരു തീകോളത്തിന്റെ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 1 എഴുതിയിട്ടുണ്ട്. അപ്പൊ അസർബൈജാനി ഒരു മനാട്ടിന്റെ വാട്ടർമാർക്കിന്റെ എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം അവർ സെക്യൂരിറ്റിക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഭാഗത്തിൽ ഒരു തീകോളത്തിന്റെ പടവും 1 എന്നുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക, ഒരു ഏകദേശം ഒരു നമ്മളുടെ ബാങ്ക് നോട്ടിലൊക്കെ കാണാവുന്ന പോലെ ഒരു സിൽവർ സ്ട്രിപ്പിൽ അവർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അസർബൈജാനി സെൻട്രൽ ബാങ്ക് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ഈ ബാങ്ക് നോട്ടിനെ കുറിച്ച് ഓർത്തിരിക്കാനുള്ളത്, ഇത് അസർബൈജാനിലല്ല അച്ചടിച്ചിരിക്കുന്നത്, പറിച്ചോ ഇത് വിയന്നയിൽ. അപ്പൊ നേരത്തെ നമ്മളുടെ ഓസ്ട്രിയ കൊറോണനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു വിയന്ന ലോകത്തിൽ പണ്ട് മുതൽ തന്നെ അച്ചടിക്കുക പ്രശസ്തമായ ഒരു നഗരമാണ്. അപ്പോൾ ഓസ്ട്രിയയിലെ വിയന്നയിൽ അച്ചടിച്ച ഒരു ബാങ്ക് നോട്ടാണ് ഇത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ ബാങ്ക് നോട്ടുകൾ വേറെ രാജ്യങ്ങളിൽ അച്ചടിക്കുന്നത് എന്ന് വെച്ചാൽ തങ്ങളുടെ രാജ്യം ഇപ്പൊ അസർബൈജാൻ പോലുള്ള രാജ്യങ്ങളിൽ പലതരമായ പ്രശ്നങ്ങളും നിലനിൽക്കുകയും അപ്പോൾ അവർ ചുമ്മാ ഒരു ബാങ്ക് നോട്ട് അച്ചടിക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് കള്ളനോട്ട് ഉണ്ടാക്കാൻ എളുപ്പമാവുകയും കാരണം സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഒത്തിരി ഒരു ബാങ്ക് നോട്ടിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാ രാജ്യങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ അവർ വേറെ രാജ്യങ്ങളുടെ ഇങ്ങനെ പ്രിന്റ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഓർഡർ കൊടുക്കുകയും അവർ ഇവർക്ക് അച്ചടിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വിയന്ന ഓസ്ട്രിയയിലെ വിയന്നയിലാണ് ഈ ബാങ്ക് നോട്ട് അച്ചടിച്ചിരിക്കുന്നത്. അപ്പോൾ അസർബൈജാനി മനാത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെ കൂടുതൽ രാജ്യങ്ങളിലെ ബാങ്ക് നോട്ടുകളെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങളിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ പോലെ എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയൊരു രാജ്യത്തിന്റെ ബാങ്ക് നോട്ടിനെ കുറിച്ച് പരിചയപ്പെടുന്നതുവരെ ബൈ ബൈ.